നമസ്കാരം. കുറച്ചു വൈകി ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അതിൻ്റെ പ്രധാന കാരണം കുറച്ച് തിരക്കുണ്ടായിരുന്നു. പ്രോജക്റ്റിൻ്റെ തിരക്ക് കാരണം പലപ്പോഴും വിചാരിച്ച ദിവസങ്ങളിലൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. 2 ആഴ്ച മുമ്പ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു പുറപ്പാടിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ മരണപ്പെട്ട ഒരു വാർത്ത അറിഞ്ഞത്. അത് ഏറെ വിഷമിപ്പിച്ചു. കാരണം അദ്ദേഹം നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. എൻ്റെ എല്ലാ വീഡിയോക്കടിയിലും ഹാഷിം ചാവക്കാട് എന്ന പേരിൽ കമൻറ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയും കണ്ട് വിലയിരുത്തി അതിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു. പിന്നീട് അദ്ദേഹം എൻ്റെ കൂടുതൽ വീഡിയോസ് കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട് എന്നോട് ഡിസൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് ഡിസൈൻ ചെയ്തു. അത് അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ഡ്രോയിങ്സുകളും എല്ലാം കൊടുത്ത് അദ്ദേഹം വീടിൻ്റെ പണി തുടങ്ങാനുള്ള ഒരു സമയത്താണ് അദ്ദേഹം മരണപ്പെട്ടത്. മരിക്കുന്നതിന് തലേ ദിവസം പോലും എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിന് മുനിസിപ്പൽ അപ്രൂവൽ കിട്ടി, പ്ലാൻ സാങ്ഷൻ ആയിട്ടുണ്ട്, അടുത്ത ദിവസം വർക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വീടിനോടൊരു വല്ലാത്ത ഒരു താല്പര്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയാണ് വീട് ചെയ്തിരുന്നത്. എന്നാലും അദ്ദേഹം ആ വീടിൻ്റെ പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസ് കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്തോ എന്നോടൊരു വല്ലാത്ത താല്പര്യം അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് തന്നെ കുറച്ചൊന്നുമല്ല എന്നെ വിഷമിപ്പിച്ചത്. വീഡിയോ ചെയ്യാനിരിക്കാനുള്ള ഒരു ആഗ്രഹം പോലും കുറഞ്ഞ സമയം മാറ്റിവെക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മല്ലാർക്കണ്ടി. മുമ്പൊരു വീഡിയോ കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ കിച്ചണെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാലും അതിനുശേഷം പല ആളുകളും കിച്ചണുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ വാട്സപ്പിലൂടെ മെസ്സേജായിട്ടും കോൾസായിട്ടും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ പൂർണ്ണമല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കിച്ചണെ കുറിച്ചെല്ലാം ഒരു വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും. എന്നാൽ അത് മുഴുവൻ പറഞ്ഞു വരുമ്പോഴേക്കും വലിയൊരു വീഡിയോ ആകുന്നത് കൊണ്ട് തന്നെ അത് പല കാര്യങ്ങളും അതിൽ നിന്ന് ഇല്ലാതെയായി പോകുന്നു, പറയാൻ വിട്ടുപോകുന്നു എന്നൊക്കെ തോന്നുന്നുണ്ട്. ഈ വീഡിയോ കിച്ചണെ കുറിച്ചുള്ള ചിലരുടെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രമാണ്. അത് നിങ്ങൾക്ക് ഏറെ ഉപയോഗപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അതിനെക്കുറിച്ച് അറിയാൻ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഇന്ന് മോഡുലാർ കിച്ചണുകളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ മോഡുലാർ കിച്ചണാണ് എല്ലാവരും എങ്ങനെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയം ചോദിക്കുന്നത്. ഈ മോഡുലാർ കിച്ചൺ ചെയ്യുമ്പോൾ ഫ്ലോറിംഗ് ചെയ്തതിന് ശേഷമാണോ മോഡുലാർ കിച്ചൺ ചെയ്യേണ്ടത് എന്ന ചില ആളുകൾക്ക് സംശയമുണ്ട്. തീർച്ചയായും ഫ്ലോറിംഗ് കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിൽ മോഡുലാർ കിച്ചൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ മോഡുലാർ കിച്ചൺ ചെയ്യുന്ന സമയത്ത് കോൺക്രീറ്റിൻ്റെ ചെറിയ സ്ലാബ് ചെയ്തതിന് ശേഷം അതിനെ കവർ ചെയ്ത് അതിനെ പൊതിഞ്ഞുകൊണ്ട് മറ്റുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് പ്ലൈവുഡോ മറ്റോ ഉപയോഗിച്ചിട്ട് ക്യാബിനറ്റ് അടിക്കുന്നതാണോ നല്ലത് എന്ന് പലർക്കും സംശയമുണ്ട്. ചിലരെല്ലാം വിളിച്ചു ചോദിക്കാറുണ്ട്. എന്നാൽ മുമ്പ് കാലങ്ങളിലെല്ലാം ഇങ്ങനെ കോൺക്രീറ്റിൻ്റെ സ്ലാബ് ചെയ്തിട്ട് അതിനുശേഷം തേക്കിലെല്ലാം ക്യാബിനറ്റ് അടിച്ചിട്ട് പോലും ഇത് ചെതലെല്ലാം വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം സിമെൻറ്റും മരവും തമ്മിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അവിടെ ഒരു ഈർപ്പമെല്ലാം തട്ടുമ്പോൾ ഇത് ചെതലരിക്കുന്ന ഒരു സ്ഥിതി വരുന്നു. ഇത് പ്ലൈവുഡ് ആണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കോൺക്രീറ്റ് അവിടെ നിന്ന് മാറ്റി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. കാരണം കോൺക്രീറ്റ് ഇല്ലാതെ നേരിട്ടിട്ട് ബോക്സ് ചെയ്തുകൊണ്ട് കിച്ചൺ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർക്കെല്ലാം ഇതിൻ്റെ ഹൈറ്റിൻ്റെ കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇവർക്ക് ഇത് എത്ര സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ചെയ്യേണ്ടത്, ചില ആളുകളുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഇത് കൂടിപ്പോകുമോ കുറഞ്ഞു പോകുമോ എന്നുള്ള സംശയങ്ങളെല്ലാം ഉണ്ട്. തീർച്ചയായും ഇതിനൊരു ഹൈറ്റ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഹൈറ്റ് ഉണ്ട്. 82 സെൻറ്റിമീറ്റർ മുതൽ 85 സെൻറ്റിമീറ്റർ വരെയാണ് സാധാരണയായിട്ട് നമ്മൾ കൂടുതൽ ആളുകൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഈ കിച്ചൺ ക്യാബിനറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റ് കൊടുക്കുന്നത് ഇത് ഫ്ലോറിൽ നിന്നും ഗ്രാനൈറ്റിലേക്കുള്ള അതല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്താണോ കൗണ്ടർ ടോപ്പ് അതിലേക്കുള്ള ഹൈറ്റാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു ഹൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റാണ്. എന്നാൽ ചില ആളുകൾ അവർ നല്ല നീളമുണ്ട്, അവർക്ക് കൂടുതൽ ഹൈറ്റ് വേണമെന്ന് പറയാറുണ്ട്. ചിലപ്പോഴെല്ലാം ആ 85 സെൻറ്റിമീറ്ററിൽ നിന്നും ഇപ്പോൾ 90 സെൻറ്റിമീറ്റർ വരെയെല്ലാം ഹൈറ്റിലൊക്കെ ചെയ്യുന്നവരുണ്ട്. അത് അവരുടെ സൗകര്യം അനുസരിച്ച് കുറച്ച് കൂട്ടുന്നതാണ്. അവരും വളരെ നീളമുള്ള ആളുകളെല്ലാം ആണെങ്കിൽ അത് അവർക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണെങ്കിൽ തീർച്ചയായും അങ്ങനെ കുറച്ചൊക്കെ ഹൈറ്റ് കൂട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അത് സാധാരണയായി ഉപയോഗിക്കുന്ന ഹൈറ്റ് 82 to
85 സെൻറ്റിമീറ്റേഴ്സ് ആണ്. ചിലർ വളരെ ഹൈറ്റ് കുറഞ്ഞ ആളുകളുണ്ട്. അവർ ഇതുപോലെ വല്ലാതെ ഹൈറ്റ് താഴ്ത്താൻ വേണ്ടി പറയാറുണ്ട്. അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഹൈറ്റ് കുറയുന്ന സമയത്ത് നമുക്ക് അതിനടിയിൽ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ, നമ്മൾ എന്താണോ അതിന് ഈ കിച്ചണിൻ്റെ കൗണ്ടറിൻ്റെ അടിയിൽ ഉപയോഗിക്കുന്ന ഷെൽഫുകൾ, നമ്മളൊരു 3 ഡ്രോയുടെ ഹൈറ്റിൽ നമ്മൾ 3 ഡ്രോ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ഇത്രയും സെൻറ്റിമീറ്റർ ഹൈറ്റ് നമുക്ക് വേണം. കാരണം ഒരു 4 ഇഞ്ച് സൈസ് നമ്മുടെ താഴെ ഫ്ലോറിൽ നിന്ന് പോയതിന് ശേഷമാണ് നമുക്ക് ഡിവിഷൻ ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഹൈറ്റ് കുറയുമ്പോൾ ചിലപ്പോൾ 2 എണ്ണമെല്ലാം ചെയ്യാൻ പറ്റുന്ന ആക്സറീസ് ഒക്കെ 2 എണ്ണമെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി വരും. അതുകൊണ്ട് കൂടുതൽ ഹൈറ്റ് താഴ്ത്തി ചെയ്യാതെ നമ്മളെപ്പോഴും 80 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള ഹൈറ്റ് കണ്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ മോഡുലാർ കിച്ചൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ബോക്സ് അടിക്കുന്ന മെറ്റീരിയൽ പ്ലൈവുഡ് വേണോ, മൾട്ടിവുഡ്, അതായത് നമ്മളെ PVC ബോർഡ് മൾട്ടിവുഡ് വേണോ, അതല്ലെങ്കിൽ WPC വേണോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പലരും ചോദിക്കാറുണ്ട്. ഇത് ഓരോരുത്തരുടെ സാമ്പത്തിക നിലവാരം അനുസരിച്ച് അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. ഏത് മെറ്റീരിയലും വില കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ടാകും. കൂടുതൽ വിലയുള്ള മെറ്റീരിയൽ നമ്മൾ വാങ്ങി വെക്കുമ്പോൾ അതിൻ്റെതായ ഗുണമുണ്ടാകും. എന്നാൽ നമ്മൾ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ, ഇത്രയും പണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് താഴോട്ട് വരാവുന്നതാണ്. അങ്ങനെ ഒരു പ്രത്യേക മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മൾട്ടിവുഡേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ പ്ലൈവുഡേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. എന്നാൽ അതേസമയം ചില മെറ്റീരിയലുകൾ നമ്മൾ MDF പോലെയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചെല്ലാം ചില ആളുകൾ ചെയ്യാറുണ്ട്. അത് കുറച്ച് നമുക്ക് നനവ് തട്ടുന്ന സമയത്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. MDF പോലെയുള്ള പാർട്ടിക്കിൾ ബോർഡുകൾ പോലെയുള്ള ഈ വെള്ളം അബ്സോർബ് ചെയ്യുന്ന ചില മെറ്റീരിയലുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ലാസ്റ്റ് ചെയ്യില്ല. പെട്ടെന്ന് ഇത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ നല്ലൊരു വീട് ചെയ്തു കഴിഞ്ഞിട്ട്, നല്ലൊരു കിച്ചൺ ചെയ്തു കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് നശിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവനും നഷ്ടത്തിലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീടിന്, ഈ കിച്ചണ് ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിനുപയോഗിക്കുന്ന ഷീറ്റിനെ കുറിച്ച്, ഈ നമ്മൾ ചെയ്തിരിക്കുന്ന ക്യാബിനറ്റിന് നമ്മൾ കവർ ചെയ്തുകൊണ്ട് പ്ലൈവുഡോ മൾട്ടിവുഡോ എന്തോ ആകട്ടെ, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഇതിന് പുറത്ത് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലുകൾ പലരും ചോദിക്കാറുണ്ട്. ഇത് നമുക്ക് പല രീതിയിലുള്ള മെറ്റീരിയലുകൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് പെയിൻറ്റിൽ ഫിനിഷ് ചെയ്യാം. പല കളേഴ്സൊക്കെ ചെയ്തുകൊണ്ട്, NC പുട്ടിയൊക്കെ ചെയ്തുകൊണ്ട് പെയിൻറ്റിങ്ങിൽ നമുക്ക് നല്ല രീതിയിൽ ഈ വീടിൻ്റെ കിച്ചൺ ക്യാബിനറ്റ്സ് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. മുമ്പ് കാലങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള പെയിൻറ്റിങ്ങിലായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ കാലം മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിന് കുറച്ചുകൂടി ഭംഗി വരുത്താൻ വേണ്ടി നമ്മൾ മൈക്ക ഉപയോഗിച്ചിട്ടുണ്ട്. മൈക്കയിൽ പല ഡിസൈനുകളിലും നല്ല നല്ല മൈക്കകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൈക്ക ഉപയോഗിച്ച് നല്ല രീതിയിൽ നമുക്ക് കിച്ചൺ ക്യാബിനറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് വെനീറിൽ ചെയ്യാം. വെനീറിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് ഇതിന് പുറത്ത് വെനീർ കൊണ്ടുള്ള ഒരു ഷീറ്റ് വെച്ചുകൊണ്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് വെനീറിൽ നമുക്ക് ഈ കിച്ചൺ സെറ്റ് ചെയ്യാവുന്നതാണ്. അതല്ലാതെ കുറച്ചുകൂടി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെനീറൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പോളിഷിംഗ് എല്ലാം വീണ്ടും വരുന്നുണ്ട്. അത് ഇല്ലാതെയാക്കാൻ വേണ്ടി അക്രലിക് ഷീറ്റിൽ വേണമെങ്കിൽ ഈ കിച്ചൺ ക്യാബിനറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് പല കളേഴ്സിലും അക്രലിക് ഷീറ്റുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കിച്ചണും നമുക്ക് നന്നായിട്ട് ഭംഗിയോടുകൂടി ചെയ്യാൻ സാധിക്കും. ഇതിന് ശേഷം എക്കോ മാർബിൾ ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഷീറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതും വളരെ നമുക്ക് ഉപയോഗപ്രദമാണ്. വളരെ നല്ല രീതിയിൽ നല്ല മാർബിൾ ടൈപ്പുള്ള നല്ല ഡിസൈനിങ്ങുകളോടൊക്കെ കൂടിയിട്ട് അത് ഇറങ്ങുന്നുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവരുടെ തന്നെ അതിന് ശേഷം ഇപ്പോൾ ടെക്സ്ചർ ഫിനിഷിങ്ങിലൊക്കെ ഇങ്ങനെയുള്ള ഷീറ്റുകൾ വരുന്നുണ്ട്. ഏത് വേണമെങ്കിലും, ഏത് ഉപയോഗിക്കുന്നു എന്നതല്ല, നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അത് അവിടെ ഒട്ടിച്ച് വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് കിച്ചൺ ക്യാബിനറ്റ്സ് ചെയ്യുക എന്നതാണ് പ്രധാനം. അതല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. നല്ല രീതിയിലുള്ള നല്ല ലേബേഴ്സ് അല്ല ചെയ്തതെങ്കിൽ
തീർച്ചയായും ഇതിന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, ഇത് ഒട്ടിക്കുന്ന ഒരു സംഗതിയാണ്. അതായത് നമ്മൾ ഈ പ്ലൈവുഡോ മൾട്ടിവുഡോ എന്തോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ ഒട്ടിക്കുന്ന ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഇതിന് എഡ്ജ് ബാൻഡ് എല്ലാം ഉണ്ട്. എഡ്ജിലൂടെ പ്രൊഫൈൽ ചെയ്തുകൊണ്ട് ഇതിനെ ലോക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇത് പിന്നീട് പൊളിഞ്ഞു പോകില്ല. അതല്ലെങ്കിൽ ഇത് ഗമ്മിൽ മാത്രം ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ, മുമ്പെല്ലാം എഡ്ജ് ബാൻഡ് ഒട്ടിച്ചിരുന്നു, എന്നാൽ ഈ എഡ്ജ് ബാൻഡ് തന്നെ ഇപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രൊഫൈൽ പോലെ ഉപയോഗിക്കുന്ന ടൈപ്പ് നമുക്ക് ഇറങ്ങുന്നുണ്ട് മാർക്കറ്റിൽ. അങ്ങനെയുള്ള രീതിയിലെല്ലാം ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എഡ്ജ് പൊട്ടിപ്പോകുന്ന ഒരു സ്ഥിതി വരില്ല. ക്യാബിനറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് കാലം അതിൻ്റെ സൈഡൊന്നും പൊട്ടാതെ ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ നല്ല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഈ കിച്ചൺ ചെയ്യാൻ ശ്രമിക്കുക. പലരും പ്ലാന് അയച്ചു തന്നിട്ട്, അവർ ഡിസൈൻ ചെയ്യുന്ന പ്ലാൻ അയച്ചു തന്നിട്ട് ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളായി കാണുന്നത് ഈ കിച്ചൺ ക്യാബിനറ്റ് ചെയ്യുന്ന സമയത്ത്, ഈ കിച്ചൺ കൗണ്ടറുകൾ അടിക്കുന്ന സമയത്ത് ഈ ഹോബും ഹുഡും എല്ലാം വെക്കുന്ന സ്ഥലത്തൊക്കെ അതിൻ്റെ പിറകിൽ വിൻഡോ കാണാം. ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഈ വിൻഡോ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു സിംഗിൾ വിൻഡോ, ഒരു വിൻഡോ വലിയ വിൻഡോയെ ഒഴിവാക്കി 2 സിംഗിൾ വിൻഡോ ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ നടുഭാഗത്ത് ഹോബും ഹുഡും സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ ഭംഗിയുണ്ടാകും. അതുമാത്രമല്ല, അതിൻ്റെ പിറകിൽ നിന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള, ഈ ജനൽ തുറക്കാനുള്ള ഒരു അവസരം കിട്ടും. അതല്ല, ഈ ഹോബിൻ്റെ പിറകിലാണെങ്കിൽ തീർച്ചയായും അത് കാണാൻ ഭംഗിയുണ്ടാകില്ല. അതുപോലെ തന്നെ അത് തുറന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു അവസരവും ഉണ്ടാകില്ല. അതുകൊണ്ട് തീർച്ചയായും കിച്ചൺ ക്യാബിനറ്റ്സ് നിങ്ങളുടെ കൗണ്ടറൊക്കെ ഈ പ്ലാനിൽ വരച്ച് കാണുമ്പോൾ ജനലിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ ഹോബുണ്ടോ ഹുഡുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. പലരോടും ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് പിന്നീട് ചെയ്ത് കഴിയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് മാത്രമല്ല, അങ്ങനെ വിൻഡോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിലായിട്ട് നിങ്ങൾ സിങ്ക് വെക്കുക. അങ്ങനെ സിങ്ക് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് ഏറ്റവും നല്ല ഒരു സ്ഥാനമാണ്. ജനലിന് മുന്നിൽ സിങ്ക് ഉണ്ടാവുക എന്നത്, ജനലിൻ്റെ മുന്നിൽ ഹോബ് ഉണ്ടാവുക എന്നത് നല്ലൊരു കാര്യമല്ല. അതുപോലെ ഏത് കമ്പനിയുടെ കിച്ചൺ ആക്സറീസ് ആണ് ഏറ്റവും നല്ലത്, അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അത് പല കമ്പനിയുടെ, ഏറ്റവും നല്ല കമ്പനി, ബ്രാൻഡഡ് കമ്പനികൾക്ക് ഏറ്റവും കൂടുതൽ റേറ്റ് ഉണ്ടാവും. ബ്രാൻഡഡ് കമ്പനികളല്ലെങ്കിൽ അതിന് റേറ്റ് കുറയും. ഇതാണ് സ്ഥിതി. എന്നാൽ ചില വില കുറഞ്ഞ ആക്സറീസ് ഒക്കെ നമ്മൾ വാങ്ങി വെച്ചാൽ അത് പിന്നീട് സ്റ്റീലാണെങ്കിലും അത് റസ്റ്റ് കയറുന്ന ഒരു സ്ഥിതിയെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നല്ല കമ്പനികൾ, ഞാൻ കമ്പനിയുടെ പേരൊന്നും എനിക്ക് ഇപ്പോൾ ഇതിലൂടെ പറയാൻ പറ്റില്ല, അതൊരു മാർക്കറ്റിംഗ് ആവും, അതൊരു ശരിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ അവൈലബിൾ ആയ ബ്രാൻഡഡ് ആയിട്ടുള്ള കിച്ചൺ ആക്സറീസുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ, കമ്പനികളുടെ കിച്ചൺ ആക്സറീസുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നന്നാകും, നമുക്ക് കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യും. അതിൻ്റെ സ്ലൈഡേഴ്സിനൊക്കെ എങ്ങനെയുണ്ട്, വളരെ മോശം സ്ലൈഡേഴ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് റസ്റ്റ് എല്ലാം കയറിയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് ഏറ്റവും നല്ല കമ്പനിയുടെ ഉപയോഗിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യും. കിച്ചൺ ആക്സറീസുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. കിച്ചൺ ടോപ്പ് ഇടുന്നതിനെ പറ്റിയിട്ട് പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. ഗ്രാനൈറ്റ് ആവുന്ന സമയത്ത് ബ്ലാക്ക് കളറാണ്. ഈ നാനോ വൈറ്റോ കലിംഗ പോലെയുള്ള സ്റ്റോണുകളാകുമ്പോൾ വൈറ്റ് കളറിൽ കിട്ടും. എന്നാൽ ഈ വൈറ്റ് പെട്ടെന്ന് മുഷിയില്ലേ, അതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് അല്ലേ നല്ലത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചാണ്. നമുക്ക് ബ്ലാക്ക് കൂടുതൽ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വൈറ്റ് കളറിലാകുന്ന സമയത്ത് പെട്ടെന്ന് അഴുക്ക് വരും, അത് കാണും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ബ്ലാക്കിലേക്ക് പോകാം. ബ്ലാക്ക് ഗ്രാനൈറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അവരുടെ കളർ താല്പര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അവർക്ക് എന്ത് വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്. ഈ നാനോ വൈറ്റോ കലിംഗ പോലെയുള്ള ഇങ്ങനെയുള്ള സ്റ്റോണുകൾ അത് മാർക്കറ്റിൽ ഓരോ കാലഘട്ടത്തിലും ഓരോ സ്റ്റോണുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാനൈറ്റ് കഴിഞ്ഞിട്ട് നാനോ വൈറ്റ് വരുന്ന സമയത്ത് നാനോ വൈറ്റ് ആണ് നല്ലതെന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കലിംഗ എന്ന പേരിലൊരു സ്റ്റോൺ ഇറങ്ങുന്ന സമയത്ത് ഈ കലിംഗ സ്റ്റോണാണ് കൂടുതൽ നല്ലത് എന്ന് പറയുക. എന്നാൽ അത് കഴിഞ്ഞിട്ട്
ഇപ്പോൾ ഐബിസ് പോലെയുള്ള കിച്ചൺ സ്ലാബ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് നല്ലതെന്ന് പറയുക, അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ഓരോ കാലഘട്ടത്തിലും അന്ന് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെയും പുതിയ പുതിയ കാര്യങ്ങൾ മാർക്കറ്റിൽ വരുന്ന സമയത്ത് നമ്മൾ അതിലേക്കെല്ലാം പോവുകയാണ്. എന്നാൽ ആദ്യത്തേത് മോശമായിരുന്നു, ഇപ്പോഴത്തതാണ് നല്ലത് എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്നത് മാർക്കറ്റിൽ സെലക്ട് ചെയ്യാൻ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച്, അതല്ലെങ്കിൽ അത് ചെയ്യുന്ന ഡിസൈനറുടെ ആർക്കിടെക്റ്റിൻ്റെ ഇഷ്ടം അനുസരിച്ചെല്ലാം നല്ല രീതിയിൽ ഒരു പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. തീർച്ചയായും എല്ലാവരും വാട്സപ്പ് ചെയ്താൽ മതി. കാരണം പലരും വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം സംസാരിക്കുന്നു. ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് അടുത്ത കോൾ എൻഗേജ്ഡ് ആവുന്നു, അടുത്തൊരാൾ വിളിക്കുന്നു. ഇത് നമ്മുടെ ബാക്കിയുള്ള വർക്കുകളെല്ലാം കഴിയാതെ നമുക്ക് മറ്റുള്ള നമ്മുടെ ഓഫീസിൻ്റെ അതല്ലെങ്കിൽ സൈറ്റുമായിട്ട് നമ്മൾ ചെയ്യുന്ന സൈറ്റിൻ്റെ വർക്കുകളെല്ലാം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിലാകുമ്പോൾ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഞാനിത് കണ്ടിട്ട് അതിന് മറുപടി ഞാൻ തീർച്ചയായും തരുന്നതായിരിക്കും. അല്ലാതെ കോൾ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഡ്രൈവിങ്ങിലായിരിക്കാം, അതല്ലെങ്കിൽ യാത്രയിലായിരിക്കാം. ഇങ്ങനെയുള്ള സമയത്ത് ഫോൺ എടുക്കാതെ ഇരുന്നാൽ പലർക്കും അത് ഇഷ്ടപ്പെടില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ അവർ ഫോൺ വെക്കുകയുമില്ല. കൂടുതൽ ഇങ്ങനെ ഒരു സംശയത്തിൽ നിന്ന് 10 സംശയത്തിലേക്ക് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ യാത്രയും എൻ്റെ മറ്റു കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിലൂടെ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും അതിന് മറുപടി തരുന്നതായിരിക്കും. അത് നിങ്ങൾ അതിന് പകരം മറ്റൊരു കാര്യം ചോദിച്ചാൽ വീണ്ടും നമുക്ക് വാട്സാപ്പ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി സൗകര്യമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.